അസ്സലാമലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരു അറേബ്യൻ സ്നാക്സ് ഉണ്ടാക്കാം, മർത്തബാക്ക്. അതാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കണം. അതിന് വേണ്ട സാധനങ്ങൾ: ഈ ഒരു കപ്പിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ നമുക്കത് കുഴച്ചെടുക്കണം. പിന്നെ കുറച്ച് ചിക്കൻ മഞ്ഞളും ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ 2 സവാള, 3 പച്ചമുളക്, 1 തക്കാളി, കുറച്ച് മല്ലിയില, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 3 മുട്ട. നമുക്കിത് ഈ ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തീൻ്റെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഓയിൽ ഇരട്ടി വെച്ചൊക്കെയാണ്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഈ ചിക്കനൊന്ന് ക്രഷ് ചെയ്തിട്ട് വരണം. പിന്നെ ഈ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അത് ചെയ്തിട്ട് വരാം. നമുക്ക് മുട്ടയിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഗരം മസാല എടുത്തത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി, സവാള, മല്ലിയില എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചപ്പാത്തി ഉണ്ടാക്കാം. നമുക്കിത് മൂടി വെക്കാം. ഓരോ നൈസായിട്ടുള്ള ചപ്പാത്തിയാണ് ഉണ്ടാക്കേണ്ടത്. അതിന് ചെറിയ ബോളാക്കി എടുക്കാം. നമുക്ക് ഓയിൽ വരട്ടിയിട്ടാണ് ഇത് പരത്തേണ്ടത്. നമുക്കിത് പരത്തിയെടുക്കാം. നൈസായിട്ട് വേണം പരത്താനായിട്ട്. ചപ്പാത്തി ഒരെണ്ണം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നൈസായിട്ട് പരത്തണം. ഇല്ല ഷേപ്പൊന്നും വേണമെന്നൊന്നുമില്ല. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കൊണ്ട് ചപ്പാത്തി ഇടാം. തീ കുറച്ച് വെച്ചൊക്കെയാണ്. ചപ്പാത്തി ഒരു ഭാഗം ചൂടായിട്ടുണ്ട്. നമുക്ക് ഫില്ലിങ് ഇതിൻ്റെ മുകളിൽ വെക്കാം. നമുക്കിതൊന്ന് മടക്കി കൊടുക്കണം. മടക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിടണം. അതിനു മുമ്പ് ഇത്തിരി നെയ്യ് വരട്ടി കൊടുക്കാം. ഇത് ഒരു അറേബ്യൻ ഡിഷാണ്. എന്നാലും ഞാൻ എൻ്റേതായ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇതൊന്ന് ഈ ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിടാം. ഇതിൻ്റെ ഫില്ലിങ് വേവുമ്പോൾ ഇതൊന്ന് പൊന്തി വരും. അപ്പോൾ മനസ്സിലാക്കുക ഇത് ഇതിൻ്റെ ഫില്ലിങ്, ഉള്ളിലെ ഫില്ലിങ് വെന്തിട്ടുണ്ടെന്ന്. ഇതൊന്ന് മറിച്ചിടാം. ഫില്ലിങ് ഒന്ന് പൊന്തി വരുമ്പോൾ മനസ്സിലാവും. ഈ ചപ്പാത്തി ഒന്ന് പൊന്തി വരും. അപ്പോഴാണ് ഉള്ളിലെ ഫില്ലിങ് വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാവണത്. 2 വശവും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ചെറുതായിട്ട് മൊരിഞ്ഞ് വരുന്നവരെ മറിച്ചും തിരിച്ചു വിടണം. മർത്തബാക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാൻ ഒരെണ്ണം മടക്കാതെ ഉണ്ടാക്കിയതാണിത്. അസ്സലാമു അലൈക്കും.